അപ്പൊ എല്ലാവർക്കും നമസ്കാരം. മല്ലു ഫുട്ബോളിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പുതിയ മാനേജർ അപ്ഡേറ്റ്സിനെ കുറിച്ചാണ്. മർസിയ പോച്ചറ്റിനോ ചെൽസിയിൽ ജോയിൻ ചെയ്യാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ ഇപ്പോൾ മീഡിയയിലൊക്കെ ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ ചെൽസി ബോർഡും പോച്ചറ്റിനോമായിട്ട് ഒന്ന് രണ്ട് റൗണ്ട് ഡിസ്കഷനൊക്കെ കഴിഞ്ഞു. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫീഡ്ബാക്കാണ് അദ്ദേഹത്തിന് ലഭിച്ചത് എന്നുള്ള കാര്യവും ഫബ്രിസിയോ റൊമാനോ പോലുള്ള മീഡിയ റിപ്പോർട്ടേഴ്സ് ഒക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പൊ ചെൽസിയുടെ ബോർഡിന് അദ്ദേഹത്തിന്റെ പ്രോജക്ട് ഇഷ്ടപ്പെട്ടു, പ്ലേയേഴ്സൊക്കെ എക്സൈറ്റഡ് ആണ് എന്നുള്ള വാർത്തകളും പല സോഴ്സിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിയാണെങ്കിൽ ഇപ്പോൾ ഒന്നോ രണ്ടോ വീക്കിനുള്ളിൽ തന്നെ പോച്ചറ്റിനോ ചെൽസിയുടെ ഹെഡ് കോച്ചായിട്ട് മാറാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ പോച്ചറ്റിനെ പറ്റി നമുക്കറിയാം, അദ്ദേഹം സ്പേഴ്സിലും പി എസ് സിയിലും ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. യങ് പ്ലേയേഴ്സിനൊക്കെ നന്നായിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു മാനേജറാണ്. ഇത് സ്പേഴ്സിൽ നമ്മൾ വളരെ വ്യക്തമായിട്ട് തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ അത്ര വോക്കലായിട്ടുള്ള ഒരു മാനേജറല്ല. നമുക്കറിയാം ജോസേ മറിഞ്ഞോ അല്ലെങ്കിൽ കോണ്ടേ പോലെ ടെസ്റ്റ് ലൈനോ പുറത്തൊക്കെ വോക്കലായിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഒരു മാനേജർ ആയിരുന്നില്ല. പക്ഷേ ടെക്നിക്കലി സൗണ്ട് ആയിട്ടുള്ള ഒരു മാനേജർ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഡയമണ്ട് ഷേപ്പ് ഒക്കെ വളരെ പ്രസിദ്ധമായിട്ട് ഇ പി എല്ലിൽ പെർഫോം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, അദ്ദേഹത്തിന് സ്പേഴ്സിൽ വേണ്ടത്ര സപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്നുള്ള വസ്തുത തന്നെയാണ്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ടൂൾസും പ്ലേയേഴ്സും ഒക്കെ അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞാൽ ഒരു നല്ല രീതിയിൽ ടീമിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത സ്പേഴ്സിന്റെ സൈഡിൽ നിന്നാണ്. ഇപ്പോൾ ക്രിസ്റ്റ്യൻ സലേനിയെ സ്പേഴ്സിന്റെ ബോർഡ് സാക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ 6-1 ന്യൂകാസൽ റിസൾട്ടിന് ശേഷം നമ്മൾ എക്സ്പെക്ട് ചെയ്ത് തന്നെയാണ് ലീവിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഫാൻസിന്റെ സൈഡിൽ നിന്ന് പ്രഷറുണ്ട്, ബോർഡിൽ നിന്ന് പ്രഷറുണ്ട്. അപ്പോഴാണ് ഒരു ലോ ഹാങ്ങിങ് ഫ്രൂട്ട് എന്ന രീതിയിൽ പുള്ളിനെ സാക്ക് ചെയ്യാൻ അദ്ദേഹം തീരുമാനിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് കൂടിയായ റയൻ മെയ്സൺ ആണ് ഇപ്പോൾ ടെമ്പററി ചുമതലയുള്ളത്. അദ്ദേഹം ജോസെ മൊറിഞ്ഞ സാക്ക് ചെയ്ത സമയത്തും സ്പേഴ്സിന്റെ ഹെഡ് കോച്ചായിട്ട് കുറച്ച് സമയം ഉണ്ടായിരുന്നു. ഇപ്പോൾ കാര്യമായ റിസൾട്ടൊന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഈ ഒരു സീസൺ കഴിയുന്നവരെ അദ്ദേഹം തുടരുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പോൾ സ്പേഴ്സും നൈജൽ സ്മേനുമായി ഒരു പോസിറ്റീവ് റൗണ്ട് ഓഫ് ഡിസ്കഷൻ പ്ലാൻ ചെയ്യുന്നു എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇത് എത്രത്തോളം ശരിയാണെന്ന് നമുക്കറിയില്ല. കാരണം നൈജൽ സ്മേൻ ഒരു മാൻഡ്രിഡ് ജോബിനായി വെയിറ്റ് ചെയ്യുന്നു എന്നുള്ള വാർത്തകളും അതിശക്തമായി തന്നെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അഞ്ചലോട്ടി മാൻഡ്രിഡ് വിട്ടു പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ഫസ്റ്റ് ചോയ്സ് നൈജൽ സ്മേൻ തന്നെയായിരിക്കും എന്നതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ലൂയിസ് എൻഡ്രിക്കുമായി ഇനീഷ്യൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ അദ്ദേഹത്തിന് സൈഡിൽ നിന്നൊരു പോസിറ്റീവ് ഫീഡ്ബാക്ക് കിട്ടിയില്ല എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന 4-5 weeks വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതുപോലുള്ള പല മാനേജർ അപ്ഡേറ്റ്സും നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏത് മാനേജറാണ് സ്പേഴ്സിലേക്ക് വരേണ്ടത് എന്ന് താഴെ കമൻറ്റിൽ പറയുക. അപ്പോൾ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു പുതിയ വീഡിയോ ആയി വീണ്ടും കാണാം. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ബൈ ഫോർ നൗ.